Microwave lab first experiment mode study of reflex klystron. Mode study ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇനിഷ്യൽ സെറ്റപ്പാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ക്ലൈസ്ട്രോൺ പവർ സപ്ലൈ ആണ്. ക്ലൈസ്ട്രോൺ പവർ സപ്ലൈയുടെ പവർ ഓൺ സ്വിച്ച് ഇതാണ്. അതിനുശേഷം ഒരു ഹൈ ടെൻഷൻ സ്വിച്ച് ഉണ്ട്. ഹൈ ടെൻഷൻ സ്വിച്ചിന് രണ്ട് പൊസിഷൻസ് ഉണ്ട്, ഓൺ ഓഫ്. നമ്മൾ ഓൺ പൊസിഷനിൽ വെച്ചിട്ടാണ് വോൾട്ടേജ് സെറ്റിങ്സും റിപ്പലർ വോൾട്ടേജ് സെറ്റിങ്സ് എല്ലാം ചെയ്യുന്നത്. ബീം വോൾട്ടേജ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബീം വോൾട്ടേജ് വേരി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നോബുണ്ട്. റിപ്പലർ വോൾട്ടേജ് ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റിപ്പലർ വോൾട്ടേജ് ചേഞ്ച് ചെയ്യുന്നതിനുള്ള നോബുണ്ട്. ഇനി നമുക്ക് വോൾട്ടേജ്, കറണ്ട്, റിപ്പലർ വോൾട്ടേജ് ഇതൊക്കെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു മീറ്റർ സെലക്ടർ ഉണ്ട്. അതായത് ഈ നോബ് വോൾട്ട് എന്നുള്ള പൊസിഷനിലായിരിക്കുമ്പോൾ ഇവിടെ നമുക്ക് ഡിസ്പ്ലേയിൽ കാണുന്നത് ബീം വോൾട്ടേജസ് ആയിരിക്കും. നമ്മൾ സെറ്റ് ചെയ്യേണ്ട ബീം വോൾട്ടേജസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. ഇനി കറണ്ട് എന്ന പൊസിഷനിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ കറണ്ട് ഡിസ്പ്ലേ ചെയ്യും. റിപ്പലർ എന്നുള്ള പൊസിഷനിലായിരിക്കുമ്പോൾ റിപ്പലർ വോൾട്ടേജസ് ആണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. പിന്നെ ഡിഫറെൻറ്റ് മോഡുലേഷൻസ് ഉണ്ട്. AM മോഡുലേഷൻ, FM മോഡുലേഷൻ, കണ്ടിന്യൂസ് വേവ് മോഡുലേഷൻ. അപ്പോൾ നമുക്ക് AM മോഡുലേഷൻ എന്നുള്ള പൊസിഷനിലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഫ്രീക്വൻസി നോബ്സ് ഉണ്ട്, ആംപ്ലിറ്റ്യൂഡ് നോബ്സ് ഉണ്ട്. ഇതിൻ്റെ ഔട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത് ക്ലൈസ്ട്രോൺ മൗണ്ടിലേക്കാണ്. ക്ലൈസ്ട്രോൺ മൗണ്ടിൻ്റെ ഔട്ട്പുട്ട് പോകുന്നത് ഐസൊലേറ്ററിലേക്കാണ്. ഐസൊലേറ്ററിൽ നിന്ന് വേരിയബിൾ അറ്റ്യൂനേറ്ററിലേക്ക് കണക്ട് ചെയ്യുന്നു. അതിനുശേഷം ഫ്രീക്വൻസി മീറ്റർ യൂസ് ചെയ്യുന്നത് ഫ്രീക്വൻസി മെഷർമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ്. ഫ്രീക്വൻസി മീറ്ററിൻ്റെ ഔട്ട്പുട്ട് സ്ലോട്ടഡ് സെക്ഷനിലേക്ക് കണക്ട് ചെയ്യും. ലാസ്റ്റ് നമ്മൾ റിസീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡിറ്റക്ടർ മൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഡിറ്റക്ടർ മൗണ്ടിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡിജിറ്റൽ സ്റ്റോറേജ് ഓസിലോസ്കോപ്പിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. മോഡ് സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ബീം വോൾട്ടേജ് നോബ് ഫുള്ളി ആൻറ്റി ക്ലോക്ക് വൈസ് പൊസിഷനിലും റിപ്പലർ വോൾട്ടേജിൻ്റെ നോബ് ഫുള്ളി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും വെക്കണം. അതായത് റിപ്പലർ വോൾട്ടേജ് മാക്സിമം പൊസിഷനിലും ബീം വോൾട്ടേജ് മിനിമം പൊസിഷനിലും. എന്നിട്ട് നമ്മൾ ബീം വോൾട്ടേജ് 255 വോൾട്ട് അല്ലെങ്കിൽ 255 വോൾട്ടിന് മുകളിൽ സെറ്റ് ചെയ്യുക. റിപ്പലർ വോൾട്ടേജ് ഇപ്പോൾ ചേഞ്ച് ചെയ്യരുത്. ബീം വോൾട്ടേജ് 255 വോൾട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് DSOയിലൊരു സ്ക്വയർ വേവ് ഔട്ട്പുട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ റിപ്പലർ വോൾട്ടേജ് ചേഞ്ച് ചെയ്യുക. റിപ്പലർ വോൾട്ടേജ് ചേഞ്ച് ചെയ്തിട്ട് അവിടെ കിട്ടുന്ന സ്ക്വയർ വേവിൻ്റെ ആംപ്ലിറ്റ്യൂഡ് മാക്സിമം ആവുന്ന പൊസിഷനിൽ സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്രീക്വൻസി മീറ്റർ ചേഞ്ച് ചെയ്യണം. ഫ്രീക്വൻസി മീറ്റർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ചെയ്യുമ്പോഴത്തേക്കും നമുക്കവിടെ കിട്ടിയ സ്ക്വയർ വേവിൽ ഒരു ആംപ്ലിറ്റ്യൂഡ് ഡിപ്പ് വരുന്നത് കാണാം. ഈ ആംപ്ലിറ്റ്യൂഡ് ഡിപ്പ് വരുന്ന ഫ്രീക്വൻസി അതാണ് ക്ലൈസ്ട്രോണിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അത് നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി ഒരു പെർപെൻഡിക്കുലർ റെഡ് കളർ ലൈനുണ്ട്, 2 ഹൊറിസോണ്ടൽ ലൈനുണ്ട്. അതിൽ താഴെ വരുന്ന ഹൊറിസോണ്ടൽ ലൈൻ വെർട്ടിക്കൽ ലൈനുമായിട്ട് കോയിൻസൈഡ് ചെയ്ത് വരുന്ന റീഡിങ് ഇവിടെ 9.4 കോയിൻസൈഡ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഫ്രീക്വൻസി 9.4 എന്ന് മെഷർ ചെയ്യണം. അതിനുശേഷം വീണ്ടും ഫ്രീക്വൻസി മീറ്റർ പഴയ പൊസിഷനിലേക്ക് വയ്ക്കുക. എന്നിട്ട് അടുത്തൊരു ഫ്രീക്വൻസി, അതായത് റിപ്പലർ വോൾട്ടേജ് ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അടുത്തൊരു റിപ്പലർ വോൾട്ടേജ് സെറ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഫ്രീക്വൻസി മീറ്റർ ചേഞ്ച് ചെയ്യുക. അടുത്ത ആംപ്ലിറ്റ്യൂഡ് ഡിപ്പ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് 9.389 കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് ആംപ്ലിറ്റ്യൂഡ് ഡിപ്പ് നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ 9.4 സെക്കൻഡ് ആംപ്ലിറ്റ്യൂഡ് കിട്ടിയത് 9.39 കിട്ടിയിരിക്കുന്നത്. വീണ്ടും ഫ്രീക്വൻസി മീറ്റർ പഴയ പൊസിഷനിൽ വയ്ക്കുക. റിപ്പലർ വോൾട്ടേജ് വീണ്ടും ചേഞ്ച് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഫ്രീക്വൻസി മീറ്റർ ചേഞ്ച് ചെയ്ത് ആംപ്ലിറ്റ്യൂഡ് ഡിപ്പ് കണ്ടുപിടിക്കുക.
ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫ്രീക്വൻസി 9.38 എന്ന് പറയുന്ന ഫ്രീക്വൻസിയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു മോഡിലുള്ള 3 റിപ്പല്ലർ വോൾട്ടേജ് സെറ്റ് ചെയ്തിട്ട് 3 ഫ്രീക്വൻസി കണ്ടുപിടിച്ച്, അതുപോലെ വീണ്ടും അടുത്ത റിപ്പല്ലർ വോൾട്ടേജ് ഞാൻ സെറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് ആ ഫുള്ളി സിഗ്നൽ പോയി, അതായത് ഒരു മോഡ് തീർന്നു. വീണ്ടും റിപ്പല്ലർ വോൾട്ടേജ് ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും ആംപ്ലിറ്റ്യൂഡ് മാക്സിമം ആയി. ആ മാക്സിമം ആംപ്ലിറ്റ്യൂഡ് സെറ്റ് ചെയ്യുക. സെയിം പ്രൊസീജിയർ, ഫ്രീക്വൻസി മീറ്റർ ചേഞ്ച് ചെയ്തിട്ട് ഫ്രീക്വൻസി കണ്ടുപിടിക്കുക. വീണ്ടും റിപ്പല്ലർ വോൾട്ടേജ് ചേഞ്ച് ചെയ്യുക, ഫ്രീക്വൻസി മീറ്ററിൽ നിന്ന് ഫ്രീക്വൻസി മെഷർ ചെയ്യുക. അങ്ങനെ 3 മോഡിൽ അല്ലെങ്കിൽ 4 മോഡിലുള്ള റീഡിങ്സ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കറസ്പോണ്ടിങ് ഗ്രാഫ് പ്ലോട്ട് ചെയ്യുക. ഇത്രയാണ് മോഡ് സ്റ്റഡിയിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സെറ്റ് ചെയ്ത ബീം വോൾട്ടേജ് 255 ആയിരുന്നു. ഇനി നമ്മൾ ഓരോ മോഡിലും സെറ്റ് ചെയ്ത റിപ്പല്ലർ വോൾട്ടേജും അതിൻ്റെ കറസ്പോണ്ടിങ് ആംപ്ലിറ്റ്യൂഡ് ഡിപ്പ് കിട്ടിയ ഫ്രീക്വൻസിയും ആംപ്ലിറ്റ്യൂഡുമാണ് നമ്മളിവിടെ നോട്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് മോഡിൽ 242ൽ 9.38 1.6 വോൾട്ട്. അതുപോലെ -238ൽ 9.4 ഫ്രീക്വൻസി 2 വോൾട്ട് ഔട്ട്പുട്ട് ആംപ്ലിറ്റ്യൂഡ്. -220ൽ 9.39 1.4 വോൾട്ട്. അപ്പോൾ ഫസ്റ്റ് മോഡിലെ പോലെ തന്നെ സെക്കൻഡ് മോഡും തേർഡ് മോഡും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട പവർ കാൽക്കുലേറ്റ് ചെയ്യുക. പവർ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് നമുക്ക് കിട്ടിയ ഔട്ട്പുട്ട് ആംപ്ലിറ്റ്യൂഡിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. ചെയ്യേണ്ടത് ഡിഫറെൻറ്റ് മോഡ്സ് പ്ലോട്ട് ചെയ്യുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് പവറും അറിയാം, റിപ്പല്ലർ വോൾട്ടേജ് അല്ലെങ്കിൽ റിഫ്ലക്ടർ വോൾട്ടേജും അറിയാം. ഇതാണ് റിഫ്ലക്ടർ വോൾട്ടേജ് എക്സ് ആക്സിസിലും ഔട്ട്പുട്ട് പവർ വൈ ആക്സിസിലും വെച്ചിട്ട് നമുക്ക് കിട്ടിയ പവറും റിപ്പല്ലർ വോൾട്ടേജും വെച്ച് ഗ്രാഫ് പ്ലോട്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീക്വൻസിയും റിപ്പല്ലർ വോൾട്ടേജും എക്സ് ആക്സിസിൽ റിപ്പല്ലർ വോൾട്ടേജ്, വൈ ആക്സിസിൽ ഫ്രീക്വൻസി, എന്നിട്ട് ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീക്വൻസിയും പ്ലോട്ട് ചെയ്തിരിക്കുകയാണ്. ഡിഫറെൻറ്റ് മോഡ്സിലുള്ള ഔട്ട്പുട്ട് പവറിൻ്റെയും ഔട്ട്പുട്ട് ഫ്രീക്വൻസിയുടെയും ഗ്രാഫാണ് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്.